നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് അശ്വതി. വെൽക്കം ടു മൈ ചാനൽ ടിപ്സ് ആൻഡ് ട്രിക്സ്. ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് ഇല്ലേ, ബഡ്ജറ്റിനെ പറ്റിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ചാപ്റ്റർ ആണ്, ഞാൻ പറയാതെ തന്നെ അറിയായിരിക്കുമല്ലോ. എല്ലാ പരീക്ഷകൾക്കും, എല്ലാ പി എസ് സി പരീക്ഷകൾക്കും വേണ്ട ഒരു ടോപ്പിക്കാണ്. എന്തായാലും ക്ലാസ്സിലോട്ട് പോയാലോ. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിട്ട് പോവാം. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടായിരിക്കും. തുടങ്ങാം. എന്താണ് ബഡ്ജറ്റ്? ബഡ്ജറ്റിന്റെ ഡെഫിനിഷൻ ആദ്യം ഒന്ന് അറിയണം. ബഡ്ജറ്റ് എന്ന് വെച്ചാൽ വരവ് ചെലവ് കണക്കിന്റെ ഒരു രേഖയാണ്. അതിപ്പോ ഒരു രാഷ്ട്രത്തിന്റെ ആവട്ടെ, ഒരു സംസ്ഥാനത്തിന്റെ ആവട്ടെ, ഇപ്പൊ ഒരു രാഷ്ട്രത്തിന്റെയോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെയോ ഒരു നിശ്ചിത കാലയളവിൽ തിരികെ ലഭിക്കേണ്ടതും ചെലവഴിക്കേണ്ടതുമായ തുകയുടെ ആകെ ഒരു രേഖ, അതായത് വരവ് ചെലവ് കണക്കിന്റെ ഒരു രേഖ, അതിനെയാണ് ബഡ്ജറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ ഒരു സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് ആണ് കണക്കാക്കുന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷം ഇന്ന് ഏപ്രിൽ 1 അല്ലേ? അപ്പൊ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഇന്ത്യയിൽ സാമ്പത്തിക വർഷം. ഇന്ന് ഏപ്രിൽ 1 ആണ്, ഏപ്രിൽ 1 ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ സാമ്പത്തിക വർഷം സ്റ്റാർട്ട് ചെയ്തു ഈ വർഷത്തെ. അപ്പൊ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് സാമ്പത്തിക വർഷം. ഒരു സാമ്പത്തിക വർഷത്തിലെ വരവ് ചെലവ് കണക്കിന്റെ രേഖയാണ് ഏതെന്ന് പറയുന്നത്, ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഇനി ഒരു ബഡ്ജറ്റിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്, എന്തിനാണ് ഒരു ബഡ്ജറ്റ് ഇടുന്നത്? ഇപ്പൊ നമ്മൾ കുടുംബത്തിലായാലും കുടുംബ ബഡ്ജറ്റ് ഉണ്ടായിരിക്കും അല്ലേ. നമ്മുടെ വീട്ടിലോട്ട് എത്ര പൈസ വരുന്നു, അല്ലെങ്കിൽ എത്ര വരവുണ്ട്, വരവിനനുസരിച്ച് വേണം നമ്മൾ ചെലവഴിക്കാൻ. ചെലവും എല്ലാം കഴിഞ്ഞ ബാക്കിയുള്ള തുകയാണ് നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെ ഒരു രാജ്യത്തിനും പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്ലാനിംഗ് വേണം. രാജ്യത്തിൽ എന്നതുപോലെ ഒരു സംസ്ഥാനത്തിനും പ്രോപ്പർ ആയിട്ടുള്ള പ്ലാനിംഗ് വേണം. അപ്പൊ ദേശീയ ബഡ്ജറ്റും ഉണ്ട്, സംസ്ഥാന ബഡ്ജറ്റും ഉണ്ട്. അപ്പൊ ആകെ മൊത്തത്തില് ഏതൊരു ബഡ്ജറ്റ് ആയാലും, നമ്മളിപ്പോ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്, വരവ് ചെലവ് കണക്കിന്റെ ഒരു രേഖ, ഒരു ആകെയുള്ള ഒരു രേഖയാണ് ഏത് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ പൈസ വരുന്നതും എത്ര രൂപ എന്താണ് സമാഹരിക്കണം, എത്ര രൂപ ചെലവാക്കണം എന്നതിലൂന്നിയാണ് ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നത്. കൂടാതെ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക എന്നുള്ളതെല്ലാം ബഡ്ജറ്റിന്റെ ലക്ഷ്യങ്ങളാണ്. സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക, വരവ് ചെലവ് കണക്കുകൾ എന്താണ് എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്യുക, പിന്നെ ഗവൺമെന്റിന്റെ നയങ്ങൾ രൂപപ്പെടുത്തുക എന്നൊക്കെയാണ് ബഡ്ജറ്റിന്റെ എന്തെന്ന് പറയുന്നത്, ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ബഡ്ജറ്റ് എന്ന വാക്ക് രൂപം കൊണ്ടിരിക്കുന്നത് ബോഗറ്റ് എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ്. ബോഗറ്റ് എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ബഡ്ജറ്റ് എന്ന വേർഡ് രൂപം കൊണ്ടിരിക്കുന്നത്. ഈ ബോഗറ്റ് എന്ന വാക്കിന്റെ അർത്ഥം ചെറിയ തുകൽ സഞ്ചി അല്ലെങ്കിൽ ചെറിയ തുകൽ ബാഗ് എന്നൊക്കെയാണ് ബോഗറ്റ് എന്ന വാക്കിന്റെ അർത്ഥം. ഇത് പണ്ട് ബ്രിട്ടീഷ് ധനകാര്യ മന്ത്രിമാർ അവരുടെ ബഡ്ജറ്റ് പ്രസംഗവും ബാക്കി വരവ് ചെലവ് കണക്ക് എല്ലാം കൂടി ബാഗിലിട്ടിട്ടാണ്, ഇങ്ങനെ ഈ തുകൽ ബാഗിലിട്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ അവർ ഓരോന്നായിട്ട് പുറത്തെടുത്ത് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അതാണ് ഈ ബഡ്ജറ്റിന്റെ ആ ഒരു വേർഡിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ ഭരണഘടനയില് ബഡ്ജറ്റ് എന്ന വാക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ആർട്ടിക്കിൾ 112 പ്രകാരം ഈ ബഡ്ജറ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന വാക്കാണ് വാർഷിക ധനകാര്യ പ്രസ്താവന. വാർഷിക ധനകാര്യ പ്രസ്താവന അല്ലെങ്കിൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, വാർഷിക ധനകാര്യ പ്രസ്താവന അല്ലെങ്കിൽ വാർഷിക ധനവിവര പത്രിക എന്നൊക്കെ പറയും. ആർട്ടിക്കിൾ 112 ബഡ്ജറ്റിനെ പറ്റി എന്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന പേരിലാണ് ബഡ്ജറ്റ് ഏതിലുള്ളത്, ആർട്ടിക്കിൾ നമ്മുടെ ഭരണഘടനയില് പറഞ്ഞിരിക്കുന്നു. ആർട്ടിക്കിൾ പ്രകാരം രാഷ്ട്രപതി ഭാരത സർക്കാരിന്റെ ഇരു സഭകളിലും വരവ് ചെലവ് കണക്കുകളുടെ അടങ്കൽ പത്രിക സമർപ്പിക്കേണ്ടതാണ്. ഇനി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ആരുടെ പേരിലാണ്? രാഷ്ട്രപതിയുടെ പേരിലാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ആരാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്? ധനകാര്യമന്ത്രിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യയില് ധനകാര്യമന്ത്രിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. നിലവിൽ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ്. നിർമ്മലാ സീതാരാമൻ എല്ലാ വർഷവും ഫെബ്രുവരി മാസമാണ് ആ വർഷത്തെ, ആ സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഇന്ത്യയിലെ ഒരു സാമ്പത്തിക വർഷം. അത് PSC 1 മാർക്ക് ചോദ്യമാണ്.
ഇനി പി സി മെഹലനോബിസ് ആണ് ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? പി സി മെഹലനോബിസ്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ഓക്കെ ആയല്ലോ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പോയിന്റ്സ് നോക്കാം. അപ്പോ ഇന്ന് ഏപ്രിൽ 1, ഈ മാസത്തിന്റെ പ്രത്യേകത അറിയാലോ, പരീക്ഷകൾ തുടങ്ങുന്ന മാസമാണ്. ഈ മാസം നിങ്ങൾ ഫുൾ റിവിഷനിലേക്ക് മാറിയേക്കണം. SERT ഫുള്ളായിട്ട് എടുത്ത് റിവൈസ് ചെയ്തോളാം, പ്രോപ്പർ ആയിട്ടുള്ള റിവിഷൻ ചെയ്തോളാം. അപ്പൊ നമ്മുടെ ടിപ്സ് ആൻഡ് ട്രിക്സിന്റെ ടീം SERT സയൻസ് 5 മുതൽ 10 വരെയുള്ള എല്ലാ ക്ലാസ്സുകളിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാ ചാപ്റ്റേഴ്സും PSCയുടെ മാറിയ ക്വസ്റ്റ്യൻ പാറ്റേൺ രീതി അനുസരിച്ച് ന്യൂ പാറ്റേൺ രീതിയിൽ പ്രിപ്പയർ ചെയ്ത ഒരു ബുക്കാണ് ദ അൾട്ടിമേറ്റ് സയൻസ് മന്ത്ര. അപ്പൊ ഇതില് ഞാൻ SERT സമഗ്ര ക്വസ്റ്റ്യൻ പൂളിലെ അതിനകത്തെ ക്വസ്റ്റ്യൻസ് കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ബുക്ക് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. MCQ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ന്യൂ പാറ്റേൺ ഉണ്ട്, ചിത്രീകരണം ഉണ്ട്, എല്ലാ രീതിയിലും ഉള്ള ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് വാങ്ങി നല്ല അഭിപ്രായം പറഞ്ഞ ബുക്കാണേ, ഒരുപാട് നന്ദി. അപ്പൊ ബുക്കിനെ പറ്റിയുള്ള റിവ്യൂ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. പുസ്തകം വാങ്ങുക എത്രയും പെട്ടെന്ന്, അതുപോലെ റിവൈസ് ചെയ്തോളാം. നിങ്ങൾ അവസാന നിമിഷം റിവിഷന് പറ്റിയൊരു ബുക്കാണ്, കാരണം ക്വസ്റ്റ്യൻ ബാങ്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുപോലും വിടാതെ റിവൈസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റുവേ. അപ്പൊ ഇവിടെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സയൻസ് എന്ന് വാട്സ്ആപ്പ് ചെയ്താൽ മതി, ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ബുക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി കുറച്ച് ചരിത്രത്തിലേക്ക് വരാം. ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കാനിംഗ് പ്രഭുവിന്റെ കാലത്താണേ. ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കാനിംഗ് പ്രഭുവിന്റെ കാലത്ത് 1860 ഏപ്രിൽ മാസം 7 സ്കോട്ടിഷ് വ്യവസായിയും സാമ്പത്തിക വിദഗ്ധനുമായിരുന്ന ജെയിംസ് വിൽസൺ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കാനിംഗ് പ്രഭുവിന്റെ കാലത്ത് 1860 ഏപ്രിൽ മാസം 7 തീയതി സ്കോട്ടിഷ് വ്യവസായിയും സാമ്പത്തിക വിദഗ്ധനുമായിരുന്ന ജെയിംസ് വിൽസൺ ആണ് അവതരിപ്പിച്ചത്. 1857 ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഉണ്ടായ നാശനഷ്ടങ്ങൾ ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച ഒരാളാണ് ആര്, ജെയിംസ് വിൽസൺ. അതിനുള്ള പരിഹാരങ്ങൾ, സാമ്പത്തികമായിട്ട് ഒരുപാട് തകർച്ചയുണ്ടായി, അതിനുള്ള പരിഹാരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ക്ഷണിച്ച വ്യക്തിയാണ് ജെയിംസ് വിൽസൺ. ഇദ്ദേഹം ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാർക്ക് ആദായ നികുതി നൽകണം എന്ന നയം കൊണ്ടുവന്നു. ഈ നയം വളരെ വിവാദത്തിന് വഴിതെളിച്ച ഒരു നയമാണ് എന്ന് പറയുന്നത്, ആദായ നികുതി നൽകണം എന്ന നയം. രാജ്യാന്തര പ്രസിദ്ധീകരണമായ ദ എക്കണോമിസ്റ്റിന്റെയും കൂടാതെ ചാറ്റേർഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും സ്ഥാപകനാണ് ജെയിംസ് വിൽസൺ. ദ എക്കണോമിസ്റ്റിന്റെയും ചാറ്റേർഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും സ്ഥാപകനാണ് ജെയിംസ് വിൽസൺ. കഴ്സൺ പ്രഭുവിന്റെ സാമ്പത്തിക സമിതിയിലെ അംഗം കൂടിയായിരുന്നു ജെയിംസ് വിൽസൺ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജെയിംസ് വിൽസൺ ആണ്, 1860 ഏപ്രിൽ മാസം 7. ഇനി സ്വതന്ത്ര ഇന്ത്യയിലേക്ക് വന്നാൽ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന R.K. ഷൺമുഖം ചെട്ടി. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? R.K. ഷൺമുഖം ചെട്ടി. കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? R.K. ഷൺമുഖം ചെട്ടി. R.K. ഷൺമുഖം ചെട്ടി കൊച്ചി ദിവാനായിരുന്നു. കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ധനകാര്യ മന്ത്രിയായിരുന്നു R.K. ഷൺമുഖം ചെട്ടി. ഇദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് 1947 നവംബർ മാസം 26 തീയതിയാണ്. 1947 നവംബർ മാസം 26 ഇന്ത്യയിലെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കമ്മി ബഡ്ജറ്റ് അവതരിപ്പിച്ചതും ആര് തന്നെയാണ്? R.K. ഷൺമുഖം ചെട്ടി. കമ്മി ബഡ്ജറ്റ് ഒക്കെ എന്താണെന്ന് ഞാൻ പറയാം. ഇദ്ദേഹം 171.15 കോടി വരവും 197.29 കോടി ചെലവും ഉള്ള ബഡ്ജറ്റ് ആണ് അവതരിപ്പിച്ചത്. അത് കമ്മി ബഡ്ജറ്റ് ആണ്. കമ്മി എന്നാൽ വരവ് കുറവ്, ചെലവ് കൂടുതൽ, അതാണ് കമ്മി ബഡ്ജറ്റ്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കമ്മി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് R.K. ഷൺമുഖം ചെട്ടിയാണ്. അപ്പൊ ഇവിടെ കമ്മി ബഡ്ജറ്റിനെ പറ്റി പറഞ്ഞില്ലേ. ബഡ്ജറ്റ് 3 തരമുണ്ട്. ബഡ്ജറ്റിനെ 3 തരത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ആദ്യത്തേത് സന്തുലിത ബഡ്ജറ്റ്, സന്തുലിത ബഡ്ജറ്റ് അല്ലെങ്കിൽ ബാലൻസ്ഡ് ബഡ്ജറ്റ് എന്ന് പറയും. രണ്ടാമത്തെ ബഡ്ജറ്റാണ് മിച്ച ബഡ്ജറ്റ് അല്ലെങ്കിൽ സർപ്ലസ് ബഡ്ജറ്റ് എന്ന് പറയും. മൂന്നാമത്തേത് കമ്മി ബഡ്ജറ്റ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ബഡ്ജറ്റ് എന്ന് പറയും. അപ്പൊ സന്തുലിത ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ബാലൻസ്ഡ് ബഡ്ജറ്റ് ആണ്, മിച്ച ബഡ്ജറ്റ് എന്ന് വെച്ചാൽ സർപ്ലസ് ബഡ്ജറ്റ് ആണ്, കമ്മി ബഡ്ജറ്റ് എന്നാൽ ഡെഫിസിറ്റ് ബഡ്ജറ്റ് ആണ്. അപ്പൊ സന്തുലിത ബഡ്ജറ്റ്, ബാലൻസ്ഡ് ബഡ്ജറ്റ് എന്ന് വെച്ചാൽ വരവും ചെലവും ഈക്വൽ ആയിരിക്കും, വരവും ചെലവും തുല്യമായിട്ടുള്ള ബഡ്ജറ്റിനെയാണ് സന്തുലിത ബഡ്ജറ്റ് എന്ന് പറയുന്നത്.
മിച്ച ബഡ്ജറ്റ് എന്നാൽ വരവ് കൂടുതൽ ചെലവ് കുറവ്. അപ്പൊ അല്ലേ പൈസ മിച്ചം വരുന്നത്. അപ്പൊ വരവ് കൂടിയിരിക്കുകയും ചെലവ് കുറഞ്ഞിരിക്കുകയും ചെയ്യുന്ന ബഡ്ജറ്റാണ് മിച്ച ബഡ്ജറ്റ് അല്ലെങ്കിൽ സർപ്ലസ് ബഡ്ജറ്റ് എന്ന് പറയും. സർപ്ലസ് ബഡ്ജറ്റ്. ഇനി കമ്മി ബഡ്ജറ്റ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ബഡ്ജറ്റ് എന്നാൽ ഇതാണ് അവസ്ഥ. എന്താണ്? വരവ് കുറവാണ് പക്ഷേ ചെലവ് കൂടുതലാണ്. അതാണ് ഏതെന്ന് പറയുന്നത്? കമ്മി ബഡ്ജറ്റ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ജെയിംസ് വിൽസൺ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടി. കൊച്ചിയിലെ ദിവാനായിരുന്നു ഇദ്ദേഹം. കൂടാതെ കൊച്ചി അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചതും ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. അടുത്ത പോയിന്റ്സ് നോക്കാം. ഇനി അടുത്തത് റിപ്പബ്ലിക് ഇന്ത്യയെ പറ്റിയാണേ. റിപ്പബ്ലിക് ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? ജോൺ മത്തായി ആണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യത്തെ മലയാളിയാണ് ജോൺ മത്തായി. ആർ കെ ഷൺമുഖം ചെട്ടി രാജിവെച്ചതിനെ തുടർന്ന് ധനകാര്യമന്ത്രിയായതാണ് ആര്? ജോൺ മത്തായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മിച്ച ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായിയാണ്. ഇദ്ദേഹത്തിന്റെ മിച്ച ബഡ്ജറ്റ് അവതരണത്തിലൂടെയാണ് ആസൂത്രണ കമ്മീഷൻ എന്ന ആശയത്തിന് രൂപം കൊണ്ടതും പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും ഒക്കെ കാരണമായത്. എന്നാൽ ആസൂത്രണ കമ്മീഷന് കൂടുതൽ പവേഴ്സ് നൽകുന്നു എന്ന കാരണത്താൽ ജോൺ മത്തായി രാജിവെക്കുകയും ഉണ്ടായി. ഓക്കെ, ഇനി ബഡ്ജറ്റും റെയിൽവേയും തമ്മിലുള്ളത്. കേന്ദ്ര ബഡ്ജറ്റിൽ നിന്നും റെയിൽവേ ബഡ്ജറ്റിനെ ഒഴിവാക്കി അവതരിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് 1921 ആക്വർത്ത് കമ്മിറ്റി. ആക്വർത്ത് കമ്മിറ്റിയുടെ ഈ ഒരു ശുപാർശ നടപ്പിലാക്കിയ വർഷം 1924. അപ്പൊ 1924 മുതൽ റെയിൽവേ ബഡ്ജറ്റും കേന്ദ്ര ബഡ്ജറ്റും സെപ്പറേറ്റ് ആയിട്ടാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. 2016 ബിബേക് ദെബ്രോയ് കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ച് ഈ കേന്ദ്ര ബഡ്ജറ്റും റെയിൽവേ ബഡ്ജറ്റും കൂടി ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയുണ്ടായി. 2016 നീതി ആയോഗിന്റെ തലവനായ ബിബേക് ദെബ്രോയുടെ നിർദ്ദേശപ്രകാരം അങ്ങനെ ലാസ്റ്റ് 2016 ലാസ്റ്റ് റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭുവാണ്. സുരേഷ് പ്രഭു 2017 തൊട്ട് ലയിപ്പിച്ച് രണ്ടും കൂടി കേന്ദ്ര ബഡ്ജറ്റും റെയിൽവേ ബഡ്ജറ്റും കൂടി ലയിപ്പിച്ചാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ 2017 ഫെബ്രുവരി മാസം ആദ്യത്തെ ഈ ഇരു ബഡ്ജറ്റും കൂടി ലയിപ്പിച്ചുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ധനകാര്യമന്ത്രിയായ അരുൺ ജെയ്റ്റ്ലിയാണ്. അരുൺ ജെയ്റ്റ്ലി. ഓക്കെ, ബിബേക് ദെബ്രോയി ബിബേക് ദെബ്രോയുടെ ശുപാർശ പ്രകാരം 2017 മുതലാണ് ഇരു ബഡ്ജറ്റുകളും ലയിപ്പിച്ച് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ലാസ്റ്റ് റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് 2016 സുരേഷ് പ്രഭുവാണ് അവതരിപ്പിച്ചത്. ഓക്കെ, അടുത്ത പോയിന്റ്സ് നോക്കാം. അപ്പൊ ഈ രാഷ്ട്രപതി ഭരണം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളില് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എവിടെയാണ്? പാർലമെന്റിലാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. സാധാരണ ബഡ്ജറ്റ് ആണെങ്കിൽ ബഡ്ജറ്റ് പ്രസംഗത്തോടുകൂടി ധനകാര്യമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. ലോക്സഭയിൽ അവതരിപ്പിച്ച ശേഷം രാജ്യസഭയിലേക്ക് വയ്ക്കുന്നു. രാജ്യസഭയിലാണെങ്കിൽ ഈ ബഡ്ജറ്റിനെ കുറിച്ച് ചർച്ച മാത്രമേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് പോകുന്നത്. ഇനി 1952 ഫെബ്രുവരി മാസം 28 സി ഡി ദേശ്മുഖ് ഒരു ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നു. ആര്? സി ഡി ദേശ്മുഖ്. ഇനി ലോക്സഭ രൂപീകരണത്തിന് ശേഷം 1952 മെയ് മാസം 23 ലോക്സഭ രൂപീകരണത്തിന് ശേഷം ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സി ഡി ദേശ്മുഖ് ആണ്. കൂടാതെ തുടർച്ചയായി 5 ജനറൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ആദ്യത്തെ കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ് സി ഡി ദേശ്മുഖ്. തുടർച്ചയായിട്ട് 5 ജനറൽ ബഡ്ജറ്റ് പൊതു ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ് സി ഡി ദേശ്മുഖ്. 1952 മുതൽ 56 വരെയുള്ള കാലയളവിലാണ് ഇദ്ദേഹം 5 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചത്. ഇനി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആര്? മൊറാർജി ദേശായി. ഇദ്ദേഹം 10 തവണയാണ് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചത്. ഇദ്ദേഹം ഏത് പാർട്ടിയിലെ ആളായിരുന്നു? ജനതാ ഗവൺമെന്റ്, ജനതാ പാർട്ടിയുടെ ആളായിരുന്നു. 4 വർഷത്തിലൊരിക്കൽ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? മൊറാർജി ദേശായി. ഇനി ഡിജിറ്റൽ ബഡ്ജറ്റ്, ഈ പേപ്പർലെസ് ആയിട്ടുള്ള കടലാസരഹിത ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മലാ സീതാരാമനാണ്. 2021 ആദ്യത്തെ പൊതു ബഡ്ജറ്റ് കേന്ദ്ര ബഡ്ജറ്റ് കടലാസരഹിത ബഡ്ജറ്റ് ഡിജിറ്റൽ ആയിട്ട് ടാബ്ലറ്റിൽ നോക്കിയാണ് ആര് വായിച്ചത്? നിർമ്മലാ സീതാരാമൻ വായിച്ചത്. 2021 ഫെബ്രുവരി 1 നിർമ്മലാ സീതാരാമൻ ആ ബഡ്ജറ്റിനെ വിളിച്ചത് നിർമ്മലാ സീതാരാമൻ തന്നെ വിളിച്ചതാണ്.
Once in a century budget എന്ന 2021 ഫെബ്രുവരി 1-ന് അവർ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ നിർമ്മല സീതാരാമൻ തന്നെ വിശേഷിപ്പിച്ചതാണ് വൺസ് ഇൻ എ സെഞ്ചുറി ബഡ്ജറ്റ്. അപ്പോൾ ഡിജിറ്റൽ ബഡ്ജറ്റ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് 2021-ലാണ്. കടലാസ് രഹിത ബഡ്ജറ്റ്, ബഡ്ജറ്റ് അവതരിപ്പിച്ച ശേഷം ധനകാര്യമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ച ശേഷം പൊതുചർച്ച നടക്കുന്നു. ഈ പൊതുചർച്ചയിൽ മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? ധനകാര്യമന്ത്രിക്കുണ്ട്. ഇനി വകുപ്പ് തല സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പാർലമെന്റിലെ വകുപ്പ് തല സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരുടെ ഗ്രാന്റുകൾക്കായുള്ള ആവശ്യങ്ങൾ പരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും അതിനുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ആ ഗ്രാന്റുകൾക്കായുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ലോക്സഭയിൽ വോട്ടിംഗ് നടത്തുന്നു. പിന്നെ അപ്രോപ്രിയേഷൻ ബില്ലിന്റെ പാസാക്കൽ. അപ്രോപ്രിയേഷൻ ബിൽ എന്ന് വെച്ചാൽ ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിലെ, കൺസോളിഡേറ്റഡ് ഫണ്ട് എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ ഖജനാവ് എന്നറിയപ്പെടുന്ന, ഗവൺമെന്റിന്റെ വരുമാനം എല്ലാം ഉള്ള ഫണ്ടാണ് ഇതെന്ന് പറയുന്നത്, കൺസോളിഡേറ്റഡ് ഫണ്ട്. അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 266 ആണ് കൺസോളിഡേറ്റഡ് ഫണ്ടിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. ലഭിക്കുന്ന എല്ലാ വരുമാനങ്ങളും ഈ ഒരു ഫണ്ടിനകത്താണ് ഉൾപ്പെടുന്നത്. ലോണുകൾ വഴിയും ട്രഷറി ബില്ലൊക്കെ വഴി സർക്കാർ സമാഹരിക്കുന്ന തുകകളെല്ലാം ഇതിനകത്തായിരിക്കും വരുന്നത്. അപ്പൊ ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും നിയമപ്രകാരം അല്ലാതെ പൈസ പിൻവലിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പക്ഷേ ഒരു സാമ്പത്തിക വർഷം തുടങ്ങുമ്പോഴത്തേക്കും പൈസ ഇല്ലാതാവും, പൈസ പിൻവലിച്ചേ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ബില്ലാണ് അപ്രോപ്രിയേഷൻ ബില്ല്. അപ്രോപ്രിയേഷൻ ബില്ലിന്റെ പാസ്സാക്കൽ നടക്കുന്നു, പിന്നെ ഫിനാൻസ് ബില്ലിന്റെ പാസ്സാക്കൽ നടക്കുന്നു. ഫിനാൻസ് ബില്ല് പാസ്സാക്കൽ, സർക്കാരിന്റെ ഫിനാൻസ് പ്രപ്പോസൽസ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫിനാൻസ് ബില്ല് പാസ്സാക്കുന്നത്. അപ്പൊ ഈ ഒരു ഘട്ടങ്ങളിലൂടെയൊക്കെയാണ് ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞിട്ട് അത് കടന്നു പോകുന്നത്. കേരള സംസ്ഥാന ബഡ്ജറ്റിനെ പറ്റി പറയാം. കേരളത്തിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ധനകാര്യമന്ത്രിയായ, ഐക്യ കേരളത്തിലെ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ സി അച്യുതമേനോനാണേ. 1957 ജൂൺ 7 കേരളത്തിലെ ആദ്യത്തെ ബഡ്ജറ്റ് ആരവതരിപ്പിച്ചത്? സി അച്യുതമേനോൻ അവതരിപ്പിച്ചത്. പിന്നെ ആർട്ടിക്കിൾ 202 പ്രകാരം ഗവർണറാണ്, അവിടെ രാഷ്ട്രപതിയായിരുന്നെങ്കിൽ ഇവിടെ ഗവർണറാണ്, നിയമനിർമ്മാണ സഭയ്ക്ക് മുൻപാകെ വരവ് ചെലവ് കണക്കുകളുടെ രേഖ സമർപ്പിക്കേണ്ടത്. അപ്പൊ കേരളത്തിൽ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സി അച്യുതമേനോൻ 1957 ജൂൺ 7 കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് കെ എം മാണിയുടെ പേരിലാണ്. 13 തവണയാണ് അദ്ദേഹം ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇനി ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്, കേരളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് തോമസ് ഐസക് ആണ്. 3 മണിക്കൂർ 18 മിനിറ്റ് അദ്ദേഹം ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കേന്ദ്രത്തിലാണെങ്കിൽ നിർമ്മലാ സീതാരാമനാണ്. നിർമ്മലാ സീതാരാമൻ 2 മണിക്കൂർ 42 മിനിറ്റ് ദൈർഘ്യമേറിയ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ബഡ്ജറ്റിനെ പറ്റി ആകെ കൂടി പറയാൻ വേണ്ടി. മനസ്സിലായി എന്ന് വിചാരിക്കുവാണേ. എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് ആഡ് ചെയ്ത് പറയുക. ചരിത്രവും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കണം. പിന്നെ ബഡ്ജറ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളും അതുപോലെ ബഡ്ജറ്റ് ഏത് പേരിലാണോ അറിയപ്പെടുന്നത്, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, ഈ രണ്ട് ചോദ്യങ്ങളും PSC റിപ്പീറ്റ് ആയിട്ട് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. പ്രസ്താവനാ രീതിയിൽ ചോദിക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ നോക്കി വെച്ചേക്കാം. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നോളൂ. വീണ്ടും കാണാം. ബൈ ബൈ. Thank you.